ഹായ് ഹലോ ഇറ്റ്സ് മീ കാവ്യ മാസ്റ്റർ ശ്രീ ആദിശ എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ടോപ്പിക്ക് നിങ്ങളുടെ ലവർ കറന്റ്ലി ഇപ്പം നിങ്ങളെക്കുറിച്ച് ആലോചിക്കുന്നുണ്ടോ, നിങ്ങളെ ഓർക്കുന്നുണ്ടോ, ഒരു ബ്രേക്കപ്പ് ഒക്കെ കഴിഞ്ഞ് അല്ലെങ്കിൽ നിങ്ങളുമായിട്ട് ഒരു ഡിസ്റ്റൻസ് ഒക്കെ ഇട്ട് നിൽക്കുന്ന ആ ഒരു സമയമാണെന്നുണ്ടെങ്കിൽ അവർ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ടോ അല്ലെങ്കിൽ ചിന്തിക്കുന്നില്ലേ എന്നാണ് ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഈ ഒരു വീഡിയോയിലോട്ട് കടക്കുന്നതിന് മുൻപ് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നിങ്ങൾ എന്തെങ്കിലും ഇഷ്യൂസ് ഫേസ് ചെയ്യുന്നു എന്നുണ്ടെങ്കിൽ മാസ്റ്റർ ശ്രീ ആദിശിൻ്റെ പേഴ്സണൽ കോച്ചിങ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ മുകളിൽ കാണുന്ന നമ്പറിലേക്ക് നിങ്ങൾക്ക് വിളിക്കാവുന്നതാണ്. ഇനി നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. നമ്മുടെ ഒന്നാമത്തെ കാര്യമാണ്, നിങ്ങൾ അവരുടെ കോളൊക്കെ വരുന്ന സമയം നിങ്ങൾ ഒരുപാട് എക്സൈറ്റ്മെൻറ്റോട് കൂടി നിങ്ങൾ ആ ഒരു കോൾ എടുക്കാറുണ്ടോ, അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ അവർ വിളിക്കുമ്പോൾ നിങ്ങൾ ആ ഒരു കോളൊക്കെ എടുത്ത് നിങ്ങൾ പെട്ടെന്ന് മെസ്സേജ് എല്ലാം തന്നെ സീൻ ചെയ്ത് ആക്റ്റീവായിട്ട് നിങ്ങൾ അവർക്ക് മെസ്സേജ് അയക്കാറുണ്ടോ? അതേപോലെ തന്നെ ഒരുപാട് ക്യൂട്ടായിട്ട് റൊമാൻറ്റിക് ആയിട്ട് അവർക്ക് ടോപ്പിക്കൊന്നും കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ കൂടെ നിങ്ങൾ ടോപ്പിക്കെല്ലാം തന്നെ പെട്ടെന്ന് ഉണ്ടാക്കി ആ ഒരു റിലേഷൻഷിപ്പ് നല്ല രീതിയിൽ ബിൽഡപ്പ് ചെയ്ത് കൊണ്ടുപോകുന്ന ആളാണോ? അങ്ങനെയുള്ള ഒരാളാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ആ ഒരു കോൺവെർസേഷൻ അവർ ഉറപ്പായിട്ടും മിസ് ചെയ്തിട്ടുണ്ടായിരിക്കും. അതുപോലെ തന്നെ അവരെന്തെങ്കിലും ഒരു കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു കാര്യം എന്തായി, നന്നായി നടന്നോ, ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ആ ഒരു കോൺവെർസേഷൻ അവർക്ക് ഒരുപാട് മിസ് ചെയ്യുന്നുണ്ടായിരിക്കും. കാരണം നിങ്ങളെ അത്രമേൽ സ്നേഹിക്കുന്നതുകൊണ്ടായിരിക്കും അവർ ഇത്തരത്തിൽ നിങ്ങളോട് സംസാരിക്കുന്നുണ്ടായിരിക്കുക. ഇതൊന്നും എല്ലാവർക്കും പറ്റുന്ന ഒരു കാര്യമല്ല. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഇത്തരത്തിലുള്ള സംസാരവും കാര്യങ്ങളെല്ലാം തന്നെ അവർ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ടായിരിക്കും, അവർ ഒരുപാട് സമയം ഓർക്കുന്നുണ്ടായിരിക്കും, നിങ്ങളെ തന്നെ ആയിരിക്കും അവർ ചിന്തിക്കുന്നുണ്ടായിരിക്കുക. നിങ്ങളോടൊപ്പം സംസാരിച്ച അവർ നല്ല കാര്യങ്ങളും അതേപോലെ തന്നെ അതെല്ലാം ഓർത്ത് അവർ ഒരുപാട് ഹാപ്പി ആയിരിക്കും, അതേപോലെ തന്നെ അവർ ഒരുപാട് മിസ്സിങ്ങും ചെയ്യുന്നുണ്ടായിരിക്കും. ഇപ്പം നിങ്ങളെപ്പോഴും വഴക്കിട്ട് നടക്കുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ പിന്നീട് നിങ്ങളവരെ ഓർക്കാൻ ചാൻസ് ഉണ്ടോ? ഇല്ല. പക്ഷെ അതല്ല, നിങ്ങൾ ഇത്തരത്തിൽ നല്ല രീതിയിലുള്ള ഒരു കോൺവെർസേഷനാണ് നിങ്ങൾ മുന്നോട്ട് കൊണ്ടുവരുന്നതെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർ നിങ്ങളെ ഓർക്കുന്നുണ്ടായിരിക്കും. രണ്ടാമത്തെ ഒരു കാര്യമാണ്, നിങ്ങളെപ്പോഴും അവരോട് കുട്ടികളെ പോലെ സംസാരിക്കുന്ന ഒരാളാണോ? അതല്ലാന്നുണ്ടെങ്കിൽ വളരെ ക്യൂട്ടായിട്ട് സംസാരിക്കുന്ന ഒരാളാണോ? ചിലവർക്കൊക്കെ അത് ഇഷ്ടപ്പെടുന്നുണ്ടായിരിക്കും, പക്ഷെ ചിലവരൊക്കെ പറയുന്നത് നീ കുറച്ച് മെച്യൂർഡ് ആയിക്കൂടെ, അല്ലെങ്കിൽ നീ കുറച്ച് ഭക്വതൊക്കെ കാണിച്ച് നടന്നോടെ എന്നൊക്കെ ചോദിച്ചാൽ അവർക്ക് ചിലപ്പോൾ ഇഷ്ടപ്പെടുന്നുണ്ടായിരിക്കില്ല. പക്ഷെ അവർക്ക് ഇതെല്ലാം തന്നെ മനസ്സിലാവാൻ നിങ്ങൾ അവരുടെ ലൈഫിൽ ഇല്ലാതിരിക്കുമ്പോഴായിരിക്കും. അവരുടെ ലൈഫിലേക്ക് പിന്നീട് വരുന്ന ഒരാളെങ്ങനെയായിരിക്കും? അവർ ചിലപ്പോൾ വളരെ മെച്യൂർഡ് ആയിരിക്കും, വളരെ സീരിയസ് ആയിട്ട് ചിന്തിക്കുന്ന ഒരാളായിരിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഓർക്കുന്നുണ്ടായിരിക്കും ആ ഒരു സമയം എൻ്റെ ആ ഒരു ലവർ എത്ര ക്യൂട്ടായിരുന്നു, എത്ര റൊമാൻറ്റിക് ആയിരുന്നു, അല്ലെങ്കിൽ എത്ര നിഷ്കളങ്കമായിട്ടുള്ളൊരു വ്യക്തിയായിരുന്നു എന്ന് നിങ്ങൾക്ക് പിന്നീടായിരിക്കും മനസ്സിലാവുന്നുണ്ടായിരിക്കുക. അവരുടെ ആ ഒരു കാര്യങ്ങളെല്ലാം തന്നെ നിങ്ങൾ പിന്നീട് മിസ് ചെയ്യുന്നുണ്ടായിരിക്കും, നിങ്ങളുടെ മനസ്സിൽ അതന്നെയായിരിക്കും ഓടി കളിക്കുന്നുണ്ടായിരിക്കുക. പിന്നീടുള്ള ഒരു കാര്യമാണ്, നിങ്ങൾ ഒരുപാട് റൊമാൻറ്റിക് ആയിട്ടുള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ, നിങ്ങൾ എപ്പോഴും കിസ് ചെയ്യുക അല്ലെങ്കിൽ എപ്പോഴും ഹഗ് ചെയ്യുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ, എപ്പോഴും അവരോട് ക്യൂട്ടായിട്ട് റൊമാൻറ്റിക് ആയിട്ട് സംസാരിക്കുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർ ഇതെല്ലാം തന്നെ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ടായിരിക്കും. നിങ്ങൾ വിളിക്കുമ്പോഴാണെന്നുണ്ടെങ്കിലും എപ്പോഴും ഐ ലവ് യു ഇത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം തന്നെ പറഞ്ഞ് അവരെ നിങ്ങൾ ആ ഒരു സംസാരം ഇൻട്രസ്റ്റിംഗ് ആക്കുന്നുണ്ടെങ്കിൽ, ഇത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം തന്നെ നിങ്ങളോടുള്ള ആ ഒരു ഇൻറ്റിമസിയും ആ ഒരു അടുപ്പവും കാര്യങ്ങളെല്ലാം തന്നെ കൂട്ടുന്ന ഒരു കാര്യമാണ്. അപ്പോൾ നിങ്ങൾ ഇത്തരത്തിൽ വളരെ ക്യൂട്ടായിട്ട് സ്വീറ്റ് ആയിട്ടുള്ള ഒരു റിലേഷൻഷിപ്പിലാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളില്ലാത്തൊരു സമയം അവർക്ക് ഇതെല്ലാം തന്നെ ഓർത്ത് ഒരുപാട് വിഷമം ഉണ്ടായിരിക്കും, അതേപോലെ തന്നെ ഒരുപാട് സന്തോഷം ഉണ്ടായിരിക്കും. പിന്നീടുള്ള ഒരു കാര്യമാണ്, നിങ്ങൾ പൊസസീവ് അടിച്ചിട്ടുള്ള ഒരാളാണോ? എന്തെങ്കിലും ഒരു ചെറിയ കാര്യത്തിൽ നിങ്ങൾക്കൊരു പൊസസീവ് ആയിട്ടുള്ള ഒരു ഫീലൊക്കെ നിങ്ങൾക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ അതും അവർ മിസ് ചെയ്തിട്ടുണ്ടായിരിക്കും. നിങ്ങൾ ചിലപ്പോൾ എപ്പോഴെങ്കിലും നിങ്ങളുടെ ഫ്രണ്ട്സിനോട് സംസാരിച്ചിരിക്കുന്ന ഒരു സമയമായിരിക്കാം, അവർ ചിലപ്പോൾ ചോദിക്കുന്നുണ്ടായിരിക്കും നീ എന്തിനാണ് വിളിച്ച് എന്നോട് സംസാരിക്കാൻ സമയമില്ല, ഇത്തരത്തിലൊക്കെ നിങ്ങൾ ആ ഒരു സമയം പറഞ്ഞിട്ടുണ്ടായിരിക്കും. ഒരു തമാശയോട് കൂടി നിങ്ങൾ അവരടുത്ത് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പിന്നീട് ആ ഒരു കാര്യം എല്ലാം തന്നെ അവർ ഓർക്കുന്നുണ്ടായിരിക്കും. അതായത് നിങ്ങളുടെ ആ ഒരു സമയത്തെ വോയിസ് അല്ലെങ്കിൽ നിങ്ങളുടെ ഫോട്ടോസ്, നിങ്ങളുടെ വോയിസ് കാൾസ് എല്ലാം തന്നെ അവർ ആ ഒരു സമയത്ത് റിമൈൻഡ് ചെയ്തിട്ട് ഇങ്ങനെ നോക്കുന്നുണ്ടായിരിക്കും. ഇതെല്ലാം തന്നെ അവർ ഓർക്കുന്നത് അവർ അത്രയും നിങ്ങളെ മിസ് ചെയ്യുന്നതുകൊണ്ടാണ് അവർ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഓർക്കുന്നുണ്ടായിരിക്കുക. നിങ്ങൾ അത്രയും പോസസീവ് ആയിട്ടുള്ളൊരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ ആ ഒരു റിലേഷൻഷിപ്പിൽ നിങ്ങൾ ഇത്തരത്തിലുള്ള ഒരു ചെറിയ ചെറിയ കുശുമ്പും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ പിന്നീട് ഇതെല്ലാം ഓർത്ത് അവർ ഒരുപാട് നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ടായിരിക്കും. അഞ്ചാമതായിട്ടുള്ളൊരു കാര്യമാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മെയിൻ ആയിട്ടുള്ളൊരു കാര്യം തന്നെയാണ്, നിങ്ങൾ അവരുടെ ആ ഒരു ഡേ ഇൻ മൈ ലൈഫിൽ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു പാർട്ടായിരുന്നോ? ചിലവർക്കുണ്ടായിരിക്കും ഒരു ചായ കുടിച്ചിട്ടില്ലെങ്കിൽ അവരുടെ അന്നത്തെ ആ ഒരു ദിവസം തന്നെ പോയിട്ടുണ്ടായിരിക്കും, അല്ലെങ്കിൽ ഒന്ന് കുളിച്ചില്ലെങ്കിലോ എന്തെങ്കിലും ഒരു കാര്യം അവർക്ക് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അവരുടെ അന്നത്തെ ആ ഒരു ദിവസം തന്നെ അവർക്ക് പോയിട്ടുണ്ടായിരിക്കും. പക്ഷെ ചില വ്യക്തികൾ ഇതൊന്നും ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അവരുടെ അടിപൊളിയായിരിക്കും, അതല്ല പറഞ്ഞത്. അതല്ലാതെ നിങ്ങൾ അവരുടെ ലൈഫിൽ അത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പാർട്ടാണെന്നുണ്ടെങ്കിൽ അവർ തീർച്ചയായിട്ടും അതെല്ലാം തന്നെ മിസ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടായിരിക്കും. അതായത് നിങ്ങളിലൂടെ ആയിരിക്കും അവരുടെ ഒരു ഡേ സ്റ്റാർട്ട് ആവുന്നത്, നിങ്ങളുടെ ഒരു ഗുഡ് മോർണിംഗ് മെസ്സേജിലൂടെ ആയിരിക്കും, അല്ലെങ്കിൽ നിങ്ങൾ ഓഫീസിൽ പോകുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഇറങ്ങി എന്നൊക്കെ പറഞ്ഞ്, അതേപോലെ തന്നെ നിങ്ങൾ ഗുഡ് നൈറ്റ് നിങ്ങൾ ഉറങ്ങാൻ പോകുന്ന ഒരു സമയം ഒരു ഗുഡ് നൈറ്റും കാര്യങ്ങളൊക്കെ കൊടുത്ത് അവരുടെ ആ ഒരു കെയറിങ്ങോട് കൂടി ആണ് നിങ്ങൾ അവരുടെ ലൈഫിൽ ഉണ്ടായിരുന്നതെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ അവർ ഒരുപാട് മിസ് ചെയ്യുന്നു.
ഓർക്കുന്നുണ്ടായിരിക്കും. ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ നിങ്ങൾ അവരെ ഓർക്കുന്നുണ്ടായിരിക്കും. അവരുടെ മനസ്സിൽ ഇതെല്ലാം തന്നെയായിരിക്കും ഓടിക്കൊണ്ടിരിക്കുന്നുണ്ടായിരിക്കുക. ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവർ എന്ത് കാര്യം ചെയ്യുമ്പോഴും അല്ലെങ്കിൽ എന്ത് കാര്യം അവസാനിക്കുമ്പോഴും അവർ നിങ്ങളെയായിരിക്കും ഓർത്തുകൊണ്ടിരിക്കുന്നുണ്ടായിരിക്കുക. അതായത് മുന്നേക്ക് നിങ്ങൾ ഒരു ദിവസത്തിൽ സ്റ്റാർട്ട് ആവുക അവരോടായിരിക്കും, എൻഡിങ് അവരോടൊപ്പം തന്നെയായിരിക്കും. എല്ലാ ഒരു കാര്യത്തിലും കറക്റ്റായിട്ട് റെഗുലർ ആയിട്ട് നിങ്ങൾ മെസ്സേജ് അയക്കുന്നുണ്ടായിരിക്കും, അല്ലെങ്കിൽ അത്രയും കെയറിങ്ങോട് കൂടിയായിരിക്കും നിങ്ങളുടെ അവരുടെ ലൈഫിൽ ഉണ്ടായിരിക്കുക. പെട്ടെന്നൊരു ദിവസം നിങ്ങളൊക്കെ പോകാന്നുണ്ടെങ്കിൽ ആ ഒരു കാര്യങ്ങളെല്ലാം തന്നെ ഓർക്കുമ്പോൾ അവർ നിങ്ങളെ ഓർത്ത് ഒരുപാട് മിസ് ചെയ്യുന്നുണ്ടായിരിക്കും, ഒരുപാട് വിഷമമുണ്ടായിരിക്കും, അതേപോലെ തന്നെ ഒരുപാട് സന്തോഷവും ഒക്കെ അവരുടെ മനസ്സിലുണ്ടായിരിക്കും. ഈ പറയുന്ന കാര്യങ്ങളൊക്കെ തന്നെ നിങ്ങളുടെ ആ ഒരു റിലേഷൻഷിപ്പിൽ നിങ്ങൾ കൊണ്ടുപോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതെല്ലാം തന്നെ അവർ ഒരുപാട് ഓർക്കുന്നുണ്ടായിരിക്കും, ഒരുപാട് ചിന്തിക്കുന്നുണ്ടായിരിക്കും. അവരൊരു ബിസി ലൈഫ് ആണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഓർക്കാൻ ചാൻസ് ഇല്ല. എന്നാലും ആ ഒരു സമയത്ത് പോലും അവരുടെ മൈൻഡ് കട്ടാവുന്നുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും നിങ്ങളെ ഓർത്തുകൊണ്ട് തന്നെയായിരിക്കും. അവർക്കൊരു ഫ്രീ ടൈം കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു മൈൻഡ് നിങ്ങളിലേക്ക് എത്തുന്നുണ്ടായിരിക്കും. എത്ര ബിസി ആണെന്നുണ്ടെങ്കിൽ കൂടെ ആ ഒരു ചെറിയ സമയത്ത് പോലും അവർ നിങ്ങളെയായിരിക്കും ഓർത്തുകൊണ്ടിരിക്കുക. നിങ്ങളൊപ്പമുള്ള ആ സംസാരിച്ച ആ ഒരു നിമിഷങ്ങളും അല്ലെങ്കിൽ നിങ്ങളുടെ ഫോട്ടോസ് ആയിരിക്കാം, നേരത്തെ പറഞ്ഞ പോലെ നിങ്ങളുടെ വോയിസ് മെസ്സേജ് ആയിരിക്കാം, ഇത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം തന്നെ അവരിങ്ങനെ നോക്കുന്നുണ്ടായിരിക്കും, സ്ക്രോൾ ചെയ്ത് നോക്കുന്നുണ്ടായിരിക്കും. ആ ഒരു സമയം അവർക്ക് ഒരുപാട് വിഷമമുണ്ടായിരിക്കും, ഒരുപാട് സന്തോഷം ഒക്കെ തന്നെ ഉണ്ടായിരിക്കും. ഇതെല്ലാം തന്നെ നിങ്ങളെ അത്രയും മിസ് ചെയ്ത് ഓർക്കുന്നതുകൊണ്ടാണ്, അല്ലെങ്കിൽ നിങ്ങളെ തന്നെ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നതുകൊണ്ടാണ്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയി തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം കമൻസായി അറിയിക്കുക. വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഈ ഒരു ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.